ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഇന്ദ്രിയ വൈരാഗ്യം. വിഷയങ്ങൾ മനുഷ്യരെ ലോകത്തോട് ചേർത്തു കെട്ടുന്നു. ഈ കെട്ട് പൊട്ടിക്കണമെങ്കിൽ വിഷയാസക്തി വെടിയണം. വിഷയവൈരാഗ്യം ഉണ്ടായാൽ ശിവനിൽ മനസ്സ് കേന്ദ്രീകരിക്കാൻ പറ്റും. അതിനുള്ള പ്രാർത്ഥനയാണ് 10 പദ്യമുള്ള ഈ കൃതിയിലെ കേന്ദ്രപ്രമേയം. സത്യാന്വേഷണത്തിൻ്റെ കാതലായ അംശം ഇന്ദ്രിയജയമാണ്. ബോധസ്വരൂപമായ സത്യം ഇന്ദ്രിയവാതിലുകൾ വഴി പല കൈവഴികളായി പിരിഞ്ഞ് വിഷയങ്ങളിൽ അലഞ്ഞുതിരിയാനിടയാകുന്നതോടെയാണ് അതിൻ്റെ പൂർണ്ണാനുഭവം നഷ്ടപ്പെട്ട് സംസാരക്ലേശം അനുഭവിക്കാൻ ഇടയാകുന്നത്. ഇന്ദ്രിയങ്ങളുടെ പിന്നാലെ പോകുന്ന മനസ്സ് പ്രജ്ഞയെ ഛിന്ന ഭിന്നമാക്കി ജഡബന്ധത്തിലാഴ്ത്തി ക്ലേശിപ്പിക്കുന്നു. അങ്ങനെയുള്ള പ്രജ്ഞ നടുക്കടലിൽ കാറ്റിലലയുന്ന വള്ളം പോലെ ലക്ഷ്യമറിയാതെ കുഴങ്ങാനിടവരുന്നു. മാൻ, ആന, ഈയൽ, മത്സ്യം, വണ്ട് എന്നീ 5ഉം ഓരോ വിഷയങ്ങളിൽ ഭ്രമിച്ച് നശിക്കുന്നു. അപ്പോൾ ഇന്ദ്രിയങ്ങൾ വഴി 5 വിഷയങ്ങളിലും ഒരുമിച്ച് ഭ്രമിക്കുന്ന മനുഷ്യമനസ്സിൻ്റെ കഥ എന്താണ്? 5 സപത്നിമാർ ഒരു പുരുഷനെ ചുറ്റും നിന്ന് പിടിച്ചു വലിക്കുന്നത് പോലെ പഞ്ചേന്ദ്രിയങ്ങൾ മനുഷ്യമനസ്സിനെ ചുറ്റുമുള്ള വിഷയങ്ങളിലേക്ക് പിടിച്ചു വലിക്കുകയാണ്. ഈ പിടിയിൽ നിന്നും രക്ഷ പ്രാപിക്കാതെ സ്വാതന്ത്ര്യവും സത്യദർശനവും സമ്പാദിക്കുന്നതെങ്ങനെ? ഒരു സത്യാന്വേഷി ആവശ്യം നേടേണ്ട ഇന്ദ്രിയജയത്തിൻ്റെ രഹസ്യം വെളിപ്പെടുത്തുന്ന കൃതിയാണ് ഇന്ദ്രിയ വൈരാഗ്യം. ഓരോ ഇന്ദ്രിയത്തിൻ്റെയും പ്രലോഭനം എടുത്തുകാട്ടി അതിൽ നിന്നും വിരക്തനാകാനാണ് ഭഗവത് പാദങ്ങളിൽ അഭയം തേടാൻ ഈ കൃതിയിലൂടെ ഗുരുദേവൻ നിർദ്ദേശിച്ചിരിക്കുന്നു. 10 ഭാഷാപദ്യങ്ങൾ ഉൾപ്പെട്ടതാണ് ഈ കൃതി. ഇന്ദ്രിയ വിജയം നേടാൻ കൊതിക്കുന്ന സത്യാന്വേഷിക്ക് സദാ ഉരുവിട്ട് മനനം ചെയ്യാനുള്ളതാണ് വിശിഷ്ടമായ ഈ കൃതി. ചെവിയുടെ പ്രവർത്തനം മൂലം ശബ്ദം ഇടയ്ക്ക് കയറി വന്ന് സത്യത്തെ മറച്ചിരിക്കുന്നു എന്നും ആ മറമാറ്റി ഭഗവാൻ തന്നെ രക്ഷിക്കണമെന്നുമാണ് 1-ാം പദ്യത്തിൽ ഭക്തൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നാദം കടന്നു നടുവേ വിലസുന്ന നിന്മേൽ ചേതസ്സിലായി വരിക ജന്മമറുന്നതിനായി. ബോധം കളഞ്ഞു പുറമേ ചുഴലും ചെവിക്കൊരാതങ്കമില്ലടിയനുണ്ടിതു തീർക്ക ശംഭോ. കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ല കണ്ടൻ പ്രാണൻ വെടിഞ്ഞിടുകിലെന്തു പിന്നെയെല്ലാം. കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ല കണ്ടൻ പ്രാണൻ വെടിഞ്ഞിടുകിലെന്തിന്നു പിന്നെയെല്ലാം. കാണും നിറം തരമിതൊക്കെയഴിഞ്ഞെഴും നിൻ ചേണുറ്റ ചെങ്കഴലു തന്നു ജയിക്ക ശംഭോ. ത്വക്കിന് ദുഃഖമൊരു നേരവുമില്ലതോർക്കിൽ ദുഃഖം നമുക്കു തുടരുന്നു ദുരന്തമയ്യോ. വെക്കം തണുപ്പ് വെയിലോടു വിളങ്ങിടും നിൻ പോക്കൽ പൊലിഞ്ഞിടുവതിനുള്ളരുളീടു ശംഭോ.
തണ്ണീരും അന്നവുമറിഞ്ഞു തരുന്ന നിന്മേ വെണ്ണീറണിഞ്ഞു വിലസുന്നതിനെന്തു ബന്ധം? മണ്ണിന്നു തൊട്ടു മതിയന്തമിരുന്നു മിന്നും കണ്ണിന്നു കഷ്ടമിതു നിന്റെ വിഭൂതി ശംഭോ. നാവിന്നെഴുന്ന നരകക്കടലിൽ കിടന്നു ജീവൻ തളർന്നു ശിവമേ കര ചേർത്തിടേണം. ഗോവിന്ദനും നയന പങ്കജമിട്ടുകൂപ്പി മേവുന്നു നിൻ മഹിമയാരറിയുന്നു ശംഭോ. നീരും നിരന്ന നിലവും കനലോടു കാറ്റും ചേരും ചിദംബരമതിങ്കലിരുന്നിടും നീ. പാരിൽ കിടന്നലയുമൻ പരിതാപമെല്ലാം ആരിങ്ങു നിന്നോടറിയിപ്പതിനുണ്ടു ശംഭോ. നാവിന്നു നിന്റെ തിരുനാമമെടുത്തുരച്ചു മേവുന്നതിന്നെളുതിലൊന്നരുളിയിടണേ നീ. ജീവൻ വിടുമ്പോഴതിൽ നിന്നു തെളിഞ്ഞിടുമ്പിൻ നാവിന്നു ഭൂഷണമിതെന്നി നമുക്കു വേണ്ട. കൈയൊന്നു ചെയ്യുമതുപോലെ നടന്നിടും കാലയ്യോ മലത്തൊടു ജലം വെളിയിൽ പതിക്കും. പൊയ്യേ പുണർന്നിടുമതിങ്ങനെ നിന്ന് യുദ്ധം ചെയ്യുമ്പോഴെങ്ങനെ ശിവാ തിരുമേയ് നിനപ്പോ. ചിന്തിച്ചിടുന്നു ശിവമേ ചെറുപൈതലാമൻ ചിന്തയ്ക്കു ഛേദമിതുകൊണ്ടൊരു തെല്ലുമില്ലേ. സന്ധിച്ചിടുന്ന ഭഗവാനോടു തന്നെ ചൊല്ലാതെന്തിങ്ങു നിന്നുഴറിയാലൊരു സാധ്യമയ്യോ. അയ്യോ കിടന്നലയുമിപ്പുലയർക്കു നീയന്മെയ്യോ കൊടുത്തു വിലയായി വിലസുന്നു മേലിൽ. കൈയൊന്നു തന്നു കരയേറ്റണമെന്നെ നീ പൊയ്യിങ്കൽ നിന്നു പുതുമേനി പുണർന്നിടാനായി. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം